അപ്പോൾ ഇന്ന് കറിക്ക് വേണ്ടി ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴേ ഒരു കഷ്ണം, അതായത് ഒരു കോളിഫ്ലവറിൻ്റെ പകുതി കോളിഫ്ലവറും ഉണ്ടായിരുന്നു, പകുതി ക്യാപ്സിക്കോ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഞാനൊരു വെറുതെ ഒരു മെഴുക്കുവരട്ടി പോലെയോ ഒന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ ഒരു കറി വെച്ചു. കാരണം ഇന്ന് ഉള്ളി ഒന്നും എടുക്കില്ല കേട്ടോ, ഒന്ന് കറുത്ത വാവാണ്. അപ്പോൾ ഉള്ളി വെളുത്തുള്ളി അതൊന്നും ഞങ്ങൾ എടുക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ തർപ്പണം കഴിക്കുക, തർപ്പണം എന്ന് പറഞ്ഞാൽ ബലിയിടുക എന്ന് പറയും. എന്താ മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന, അപ്പോൾ എല്ലാ മാസവും ഈ വാവിൻ്റെ ദിവസം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളൊന്ന് ഒരിക്കലൊക്കെ ഇരിക്കും. അപ്പോൾ അത് കാരണം ഇന്ന് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേകട്ടെ, കുറച്ച് ചെറിയ 10-15 മിനിറ്റ് വേണ്ടി വരും, ചെറിയ തീയിൽ വേവിച്ചാൽ മതിയാവും. അപ്പോൾ അത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. പിന്നെ അത് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് വെന്ത് കഴിഞ്ഞു കേട്ടോ, കണ്ടില്ലേ, നന്നായിട്ട്. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ ചെറിയ തീയിൽ വേവിച്ചാലാണ് ടേസ്റ്റും കൂടുള്ളൂ. പിന്നെ ഇവിടെ എന്താണെന്നറിയോ, ഇത് കുറച്ച് ചക്ക, ഞാൻ 2 ദിവസം മുമ്പേ ഞാൻ ചക്കയുടെ ഓരോന്ന് റെസിപ്പി ഇട്ട് തുടങ്ങിയില്ലേ. ഒരു ചക്ക ഇട്ടത് അത് ഞാനിങ്ങനെ അതിൻ്റെ നന്നാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. ചക്കയോട് കൂടി വെച്ച് കഴിഞ്ഞാൽ ചക്ക പഴുത്തു പോകും. അത് കാരണം ചക്ക മടല് മാത്രം വെട്ടിയിട്ട് ഓരോ പീസാക്കി വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഓരോ ദിവസം ഓരോ കഷ്ണം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് ചക്ക മുളക് ദൂഷ്യം വയ്ക്കാമെന്ന് വിചാരിച്ചു. കാര്യം മുളക് ദൂഷ്യം എന്നാണ് പറയണത്, മുളക് കൂട്ടില്ല, മുളക് വെക്കില്ല, മുളക് ഇടാറില്ല. പക്ഷേ ഞാൻ മുളക് ഇടും കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തു, അതേ തേങ്ങയും ജീരവും ഒരു കുറച്ച് പച്ചമുളകും ഒക്കെ ഇട്ട് ഒരു കുറച്ച് കടുകൊക്കെ വറുത്ത് കഴിഞ്ഞാൽ മുളക് ദൂഷ്യമായി അല്ലേ. പക്ഷേ കുറച്ച് നാളികേരവും കൂടി ചുമക്ക വറുത്ത് ഇട്ട് കഴിഞ്ഞാലോ, നല്ല ചക്ക എരിശേരിയായി കഴിഞ്ഞു. അപ്പോൾ ചക്ക എരിശേരിയല്ല, ചക്ക മുളക് കൂട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇട്ട് ഒന്ന് വെക്കണത്. അപ്പോൾ അതിൽ കുറച്ച് ഉഴുന്നുപരിപ്പ്, കടുക്, വറ്റൽമുളകൊക്കെ വറുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചക്ക മുളക് ദൂഷ്യം അല്ലെങ്കിൽ ചക്ക മുളക് കൂട്ടൽ റെഡിയായി കഴിഞ്ഞു. ചക്ക എന്താ പറയുക, ചക്ക ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തീരണ വരെ ഓരോ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കും. ഇന്നലെയല്ലേ ഞാൻ ചക്ക ചവണിയും കൊണ്ട് മിക്സ്ചർ ഉണ്ടാക്കിയത്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ എൻ്റെ ഉച്ച ഊണികളൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കോളിഫ്ലവർ, പിന്നെ ക്യാപ്സിക്കം, പൊട്ടറ്റോ ഫ്രൈ, പിന്നെ ചക്ക മുളക് ദൂഷ്യം, പിന്നെ കുറച്ച് മാങ്ങാച്ചാർ കേട്ടോ, വെറുതെ ചെത്തിയിട്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടതാണ്, പിന്നെ കുറച്ച് തൈരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, നാളെ വീണ്ടും കാണാമേ.